ഹലോ, വെൽക്കം ബാക്ക് ടു മൈ ചാനൽ സഞ്ജൂസ് വേൾഡ്. ഇന്ന് ഞാൻ നമ്മുടെ കാക്കപ്പൂവിൻ്റെ ടൊറേനിയ വിഷ്ബോൺ ഫ്ലവർ എന്നൊക്കെ പറയുന്ന ഫ്ലവറിൻ്റെ കുറച്ചധികം വിശേഷങ്ങളാണ് നിങ്ങളുമായിട്ട് പറയാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ ഈ ഒരു ചെടിയിൽ നിന്ന് പറയുകയാണെങ്കിൽ നമ്മുടെ ഗാർഡനിന് ഒരുപാട് ഭംഗി കൂട്ടാൻ വേണ്ടി സഹായിക്കുന്നതാണ്. നമുക്കിത് ഹാങ്ങിങ് പോട്ട്സുകളിൽ നടാവുന്നതാണ്, അല്ലാതെ തന്നെ ഒരു ഡയറക്റ്റ് സൺലൈറ്റ് കിട്ടുന്ന ഒരു സ്ഥലത്ത് ഒക്കെ വെക്കുകയാണെന്നുണ്ടെങ്കിൽ നന്നായിട്ടങ്ങ് പൂക്കും. ചെറിയ കുഞ്ഞു പൂക്കൾ നിറച്ചും പൂത്ത് ഇങ്ങനെ നിൽക്കുന്നത് കാണാൻ നല്ല ഭംഗിയാണ്. അതിൽ തന്നെ നമുക്ക് ഒരുപാട് വെറൈറ്റികളും കിട്ടും. നമ്മുടെ കയ്യിൽ ഒന്നോ രണ്ടോ ചെടികൾ ഇപ്പം നമ്മൾ വാങ്ങിയെന്നാണെങ്കിൽ തന്നെ അതൊരു കാലം കഴിഞ്ഞ് അതൊന്ന് നന്നായിട്ടൊന്ന് പൂത്ത് പിന്നീട് അതങ്ങ് നശിച്ചു പോവുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അത് നന്നായിട്ട് പൂവിടാൻ വേണ്ടിയിട്ട് അതതിൻ്റെ മുഴുവൻ ശക്തി അങ്ങ് പ്രയോഗിക്കുന്നു എന്ന് തന്നെ പറയാം. അപ്പോൾ നിറച്ചും പൂവിട്ടതിന് ശേഷം അത് ആ ചെടി ചെറുതായിട്ട് അങ്ങ് തളരാൻ വേണ്ടി തുടങ്ങും. പിന്നീട് അത് മുഴുവനായിട്ടും അങ്ങ് വാടി അങ്ങ് നശിച്ചു പോവുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഒരു ആറുമാസം ഒക്കെ ആകുമ്പോഴേക്ക് തന്നെ നമ്മൾ നട്ടിട്ട് ഒരു ആറുമാസം കഴിയുമ്പോഴേക്ക് തന്നെ മുഴുവനായിട്ടും അങ്ങ് പൂക്കും. പിന്നീട് അത് അതിൻ്റെ ഒരു ലൈഫ് അങ്ങ് മാറുകയാണ്, അത് അങ്ങ് നശിച്ച് പോവുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെയാണ് ഇതിൻ്റെ ഒരു ലൈഫ് എന്ന് പറയുന്നത്. അപ്പോൾ ഇത് നമുക്ക് കൂടുതൽ നീട്ടിക്കൊണ്ടു പോകാൻ വേണ്ടിയിട്ട് നമുക്ക് വേണമെങ്കിൽ, അതായത് ഇപ്പോൾ കണ്ടല്ലോ ഈ വിത്തുകളൊക്കെ ഇങ്ങനെ പാകായി വരികയാണ്, ആ ഒരു സമയത്ത് നമ്മളിത് കട്ട് ചെയ്ത് കൊടുത്താൽ മതി. അതല്ലാതെ നമുക്കിതിൻ്റെ തണ്ടുകൾ നോക്കിയാലും മനസ്സിലാവും അത് ഒരല്പൊരു വീക്കായിട്ടുണ്ടാവും. അപ്പോൾ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ കുറച്ച് മണ്ണൊക്കെ ഇട്ട് കൊടുക്കുമ്പോൾ അത് കുറച്ചുകൂടി ഒന്ന് നല്ല ഗ്രീനി ആയിട്ടിങ്ങനെ വരും. അപ്പോഴതിൻ്റെ ആ ലൈഫ് കുറച്ചുകൂടി ഒന്ന് നീണ്ടു കിട്ടും. അപ്പോൾ ഇതിൽ നിറങ്ങളിലൊരു വെറൈറ്റി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നമ്മൾ അടുത്തടുത്ത പോട്ടുകളിലാക്കിയിട്ട് വെച്ചാൽ മതിയാകും. ഇത് നമ്മുടെ തൊടികളിലൊക്കെ ഒരു കാലത്ത് ഒരുപാട് ഉണ്ടായിരുന്നതാണ്. ഇതങ്ങനെ ആരും ശ്രദ്ധിക്കാതെ പോകുന്നത് കൊണ്ടാണ്, ഒരുപക്ഷെ നമ്മുടെ വീട്ടുവളപ്പിലൊക്കെ ഉണ്ടാകാം ഇത്. ഇത് നമ്മളൊരു പോട്ടിലേക്ക് എടുത്ത് മാറ്റി നടുമ്പോൾ ഇത് അവിടെ നല്ല ഭംഗിയായിട്ട് വരികയും അതിനൊരു അല്പം പരിചരണം നമ്മൾ കൊടുത്താൽ മതിയാവും. അധികം അങ്ങനെ വളങ്ങളൊന്നും നമ്മളിതിന് കൊടുക്കേണ്ടതില്ല. ഇതിൻ്റെ ഇലകൾക്കൊരു ചെറിയ അസുഖം വരും. എന്താ കണ്ടല്ലോ ഇതുപോലെ അങ്ങ് മഞ്ഞളിച്ച് പോവും. ആ ഒരു സമയത്ത് നമ്മളിതിന് കുറച്ചൊരു ലെമൺ ജ്യൂസ് കുറച്ച് വെള്ളത്തിലാക്കിയിട്ട് അതങ്ങ് ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുത്താൽ മതിയാവും. പിന്നെ ഇതിൻ്റെ പൂക്കളും മൊട്ടുകളും ഒക്കെ പുഴുക്കൾ വന്ന് തിന്നുന്ന ഒരു രോഗമാണ് ഇതിനുണ്ടാകുന്നത്. അപ്പോൾ പുഴുക്കൾ നമ്മളൊന്ന് മാറ്റിക്കൊടുത്താൽ മതിയാകും. അത്രയേ ഉള്ളൂ. അധികം പരിചരണമൊന്നും ആവശ്യമില്ലാതെ നമ്മുടെ പൂന്തോട്ടത്തിന് ഒരുപാട് ഭംഗി തരുന്ന ഒരു ഫ്ലവറാണ്. അപ്പോൾ ഇത് നടുമ്പോൾ നമ്മൾ സാധാരണ നമ്മുടെ മണ്ണും ഒരല്പം മണലും ഒരല്പം ജൈവവളവും അത്ര മാത്രമേ ആവശ്യമുള്ളൂ. ഞാനിതിൽ ഒരുപാട് വളങ്ങളൊക്കെ ഇട്ട് പോട്ടിൽ നിറച്ചിട്ടൊക്കെ പരീക്ഷിച്ച് നോക്കിയിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഫെയിലായി പോവുകയാണ് ചെയ്തിട്ടുള്ളത്. ഇനി ഇതിൻ്റെ വാട്ടറിങ്ങിനെ കുറിച്ച് പറയാം. നമ്മളങ്ങനെ എപ്പോഴും നനച്ചു കൊടുക്കേണ്ട ഒരു ചെടിയൊന്നുമല്ല. അത്യാവശ്യത്തിന് മാത്രം വെള്ളമാണ് ഇതിനാവശ്യമായിട്ടുള്ളത്. നന്നായിട്ട് വെയിലുള്ള സമയങ്ങളിലാണെങ്കിൽ നമുക്കിത് രണ്ട് നേരവും ഒരല്പം വെള്ളം നനച്ചു കൊടുക്കാം. മഴക്കാലത്തൊക്കെ ആണെങ്കിൽ ചുവടൊന്ന് നോക്കുക, അത് നന്നായിട്ട് ഡ്രൈ ആയിട്ടാണ് ഇരിക്കുന്നത് എന്നുണ്ടെങ്കിൽ മാത്രം ഒരല്പം വെള്ളം നനച്ചു കൊടുക്കുക. അല്ലാതെയുള്ള സീസണിലൊക്കെ ഒരു നേരം നനച്ചു കൊടുത്താൽ തന്നെ ചെടി നന്നായിട്ട് തന്നെ വളരുന്നുണ്ട്. പിന്നെ ഇതിന് പുതിയ പുതിയ വിത്തുകളൊക്കെ ഉണ്ടാവുക, പുതിയ വെറൈറ്റികൾ ഉണ്ടാവുക എന്നൊക്കെ പറയുന്നത് അത് തികച്ചും സ്വാഭാവികമായിട്ടാണ്. രണ്ട് കളറിലെ ചെടികൾ അടുത്തടുത്ത് വെക്കുമ്പോൾ പരാഗണം നടക്കുന്നതിലൂടെ പുതിയ വിത്തുകൾ ഉണ്ടാവുമ്പോൾ അത് മറ്റൊരു കളറിലേക്ക് മാറുകയാണ് ചെയ്യുന്നത്. നഴ്സറികളിലൊക്കെ ഇപ്പോൾ ഒരുപാട് ഡിമാൻഡ് വരുന്ന ഒരു പ്ലാന്റാണിത്. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് നിറച്ചും പൂക്കൾ ഉണ്ടാവുന്നത് കൊണ്ട് തന്നെ ഒരുപാട് ഡിമാൻഡ് ഇപ്പോൾ ഇതിനുണ്ട്. അപ്പോൾ നമ്മൾക്ക് വേണമെങ്കിൽ അങ്ങനെ തൈകൾ വാങ്ങി നടാം. പിന്നെ നമ്മുടെ കയ്യിലുള്ള ചെടികളുടെ തന്നെ ചുവട്ടിൽ ഒരുപാട് വിത്തുകൾ വീണ് മുളച്ചിട്ടുണ്ടാവും. അപ്പോൾ അങ്ങനെയുള്ള ചെറിയ ചെറിയ തൈകൾ എടുത്തിട്ട് നടാം. അല്ലാന്നുണ്ടെങ്കിൽ ഇതിൻ്റെ തണ്ട് ഒരല്പം താഴെ ഭാഗത്ത് നിന്ന് വേര് വരുന്നതായിട്ട് കാണും. അപ്പോൾ അവിടെ നിന്ന് കട്ട് ചെയ്തിട്ട് നടാം. പിന്നെ ഒരു മാർഗം എന്ന് പറയുന്നത് നമ്മളിതിൻ്റെ തണ്ടുകൾ കട്ട് ചെയ്തിട്ട് ഒരല്പം വെള്ളം ഒരു കുപ്പിയിലോ അല്ലെങ്കിൽ ഒരു കപ്പിലൊക്കെ എടുത്തിട്ട് അതിലേക്കൊന്ന് ഇട്ട് വെക്കാം. ഒരു രണ്ടാഴ്ചയൊക്കെ കഴിയുമ്പോൾ അതിന് വേര് വന്നതായിട്ട് കാണാം. അപ്പോൾ അതെടുത്തിട്ട് നമ്മൾ നടുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് പുതിയ പ്ലാന്റ്സ് എളുപ്പത്തിൽ ഉണ്ടാക്കാൻ വേണ്ടി സാധിക്കും. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. അപ്പോൾ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നത് എന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാം. അപ്പോൾ ഇനി മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം. താങ്ക്സ് ഫോർ വാച്ചിങ്.